season 2. ചിരിയുടെ മാറ്റങ്ങൾ മലയാള ടെലിവിഷന് സമ്മാനിച്ച വേദി പുത്തൻ കാഴ്ചകളുമായി ഇന്നത്തെ അധ്യായം നമ്മളിവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു ഓപ്പോ കോമഡി സ്റ്റാർസ് സീസൺ 2 പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് വാൾമാക്സ് പെയിന്റ്. जाती हूँ मैं, जल्दी है क्या धड़की जिया, वो क्यों भला जाती हूँ मैं, जल्दी है क्या धड़की जिया, वो क्यों भला खुद से ही डर से जो इतना डरोगी तुम प्यार कैसे करोगी. जाती हूँ मैं जल्दी है क्या धड़की जिया वो क्यों भला खुद से ही डरने लगी हूँ मैं प्यार करने लगी हूँ. खुद से जो इतना डरो तुम प्यार कैसे करोगी. जाती हूँ मैं जल्दी है क्या धड़की जिया वो क्यों भला. ഓഡിയൻസ് അവിടെ എത്തിയിട്ടുള്ളത് പത്തനംതിട്ട ചെറുകോൽപ്പുഴയിലെയും കായംകുളത്തെയും കുടുംബങ്ങളാണ്. സ്വാഗതം. കോമഡി സ്റ്റാർസിന്റെ ഈ വേദിയിൽ നാടോടികളുടെ ജീവിതകഥ അധികം ആരും ചെയ്തിട്ടില്ല. ഇവിടെ ഇതാ സംഗീതമേ ജീവിതം എന്ന റൗണ്ടിൽ ഒരു വേറിട്ട സ്റ്റോറിയുമായി ഓൺ സ്റ്റേജ് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം കോമഡി സ്റ്റാർസ് സീസൺ 2-ന്റെ ദ മച്ച് ഗ്യാരണ്ടീഡ് ടീം 4 സ്റ്റാർസ്. കാശ്മീരി പെണ്ണേ വാവാ കളിയാടാൻ വാ, കസ്തൂരി കുളിരേ വാവാ വിളയാടാൻ വാ. താഴമ്പൂ പൊട്ടാണി, തങ്കവർണ്ണ പൊട്ടാണി, തങ്കിട തകതിമി ചോട് വെക്കാൻ വാ. നാട്ടുകൂട്ടം നന്ദുണി വാദ്യം പാട്ടുമുണ്ടല്ലോ, നാണമെന്തിന് പൂങ്കിന കിളിയേ. കല്ലുമാല കമ്മലുമായി ഒരു കാത്തിരിപ്പിൻ സ്വപ്നവുമായി മലർക്കോടി ഓർത്തിരി സുന്ദരി സുന്ദരി എൻ സുന്ദരി നീയാണ് എന്നുടെ സ്വർഗം. ഉന്നാരമേ ഉണാരമേ നെഞ്ചോടു ചേർന്നാടടി പെണ്ണേ, മുത്തേ മണിമുത്തമേ മുത്തേ മണിമുത്തമേ മുത്തേ മണിമുത്തമേ മുത്തേ മണിമുത്തമേ. കാശാനെ ഇന്നത്തെ കളശം കുഴപ്പമില്ല, പിന്നെ ആശാന്റെ പാട്ടുകളൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. മാറ്റണോ? ഞാനും കുറച്ച് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ പാട്ടല്ല നിന്നെ. ആശാൻ തന്നെ ഇത് പറയണം, നിങ്ങളെ കൂടെ പെൺവേഷം കെട്ടി ആടി ആടിയേ ഇപ്പൊ ഒറ്റ പെൺപിള്ളേരെ പോലും എന്റെ മുഖത്ത് നോക്കുന്നില്ല. അറിയാവോ, നോക്കുന്നത് മൊത്തം ആണുങ്ങളാണെന്ന്, അതും ഒരു വല്ലാത്ത നോട്ടം. എനിക്കുമില്ല ആശാന് പെണ്ണുകെട്ട് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം. അയ്യേ, പെണ്ണ് കെട്ടിയാലും മതി. എടാ, നീ പെണ്ണ് കെട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കാതെ പെൺവേഷം കെട്ടുന്നതിനെ കുറിച്ച് ആലോചിക്ക. ആശാനെ, ഡാൻസ് കളിച്ച് ഞങ്ങളെ ഊപ്പാട് വന്നിരിക്കുകയാണ്. ഇന്നെങ്കിലും ആ ഹോട്ടലിൽ കയറ്റി വയറ് നിറച്ച് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും വാങ്ങി തരൂ. ഓ, ഈ വയറ് നിറയ്ക്കണമെങ്കിലേ ഞാൻ ആ ഹോട്ടലിൽ വിലയ്ക്ക് വാങ്ങേണ്ടി വരും. എന്നാ നീ അവിടെ ചെന്ന് നല്ല ചൂടുള്ള രണ്ട് ദോശയും ചാറും വാങ്ങിച്ച് കഴിക്കണം. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക ആശാനെ, ഒരു രണ്ട് ദോശ കൂടെ അധികം കഴിച്ചോട്ടെ? എന്റെ കുടുംബത്തെ രക്ഷിക്കാനുള്ള കൊതി കൊണ്ട് ഞാനും ചോദിക്കുക, ആ രണ്ട് ദോശയിൽ ഒതുക്കിക്കൂടെ? അയ്യോ, അപ്പൂപ്പന്റെ താമരമോള് ഉണർന്നോ? മോളിറങ്ങിക്കോ, അമ്മ ഇപ്പം വരും. മോളിറങ്ങിക്കോ.
പാട്ടുപാടി തീർന്നപ്പോ കടവാവിൽ വരാൻ തുടങ്ങിയോ? അയ്യോ, ഈ കിടക്കുന്നതേ പെണ്ണല്ല, പെൺവേഷം കെട്ടിയവനാ. ചന്ദനമുല്ല കാട്ടിൻ തെന്നലേ, അമ്പിളി വള്ള നേറും മേഘമേ, ഇക്കരെ വരുമോ പൊന്നും പണവും കൊണ്ടുവരുമോ? പൊൻവാനം ഈ കൈകളിൽ പാലാഴി പൂക്കുമ്പിളി. അപ്പൂപ്പന്റെ പൊന്നെത്തിയല്ലോ, ഇന്നപ്പൂപ്പന്റെ മക്കളെ എവിടൊക്കെ പോയി? എങ്ങനുണ്ടായിരുന്നു മോളെ കച്ചവടമൊക്കെ? കച്ചവടമൊക്കെ ഉണ്ടായിരുന്നപ്പ, പക്ഷെ ആ പൈസയൊക്കെ അപ്പന്റെയും മരുമോൻ തിന്നു തീർത്തു. അപ്പൻ അറിയാലോ എനിക്ക് കൊക്കോ പുഴുവിന്റെ അസുഖമുണ്ടാവും. എല്ലാവർക്കും അസുഖമുണ്ട്, പക്ഷെ നിന്റെ വയറ്റില് കൊക്കോ പുഴുവും മെഴുകുതിരി കത്തിച്ചു വെച്ച് കുറുവാന കൂടുവാന്നാ തോന്നുന്നത്. എന്റെ ആശാനെ ഇങ്ങനെ വളവള സംസാരിച്ചോണ്ട് നിക്കാതെ കവലയിലെ പത്ത് ആള് കൂടുന്ന സമയമാണ്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം, ഒരു ചാൺ വയറിന് വേണ്ടി, ക്ഷമിക്കണം, മൂന്ന് മൂന്ന് ആറ് ചാൺ വയറിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഗാനങ്ങൾ ആലപിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള സംഭാവനകൾ ഞങ്ങൾക്ക് തന്നു സഹായിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സംഗീത പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ണെന്നും ജീവിതം വെറുമൊരു ചാൻ വയറിനു വേണ്ടി പിടയും ജീവിതം. ഈ നരകത്തിനിടയിൽ കൂടെ വളയത്തിനുള്ളിൽ കൂടെ പതരാതെ മറിയണ ചാടണ വാനരന്മാർ. നാടോടികൾ ഞങ്ങൾ, നാടോടികൾ, നാടോടികൾ ഞങ്ങൾ, നാടോടികൾ. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട് ആശാനെ. ആശാനെ, പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന ശബ്ദം വെച്ചിട്ട് ഇതെങ്ങനെ പാടി ഒപ്പിക്കണേ? ഈ സംഗീതത്തിലൊക്കെ ചില സംഗതിയുണ്ട്. അതെന്താ ആ സംഗതി? എനിക്ക് മാത്രം കിട്ടാത്തത്? നിങ്ങൾക്ക് ഈ തിന്നണ സംഗതി മാത്രമേ അറിയത്തുള്ളൂ. പ്രിയമുള്ളവരെ, കരവാളൂർ താമസിക്കുന്ന ചിഞ്ചുക്കൂട്ടന്റെ രണ്ട് വൃക്കകൾ തകരാറിലാണ്. ആ ചിഞ്ചുക്കൂട്ടന്റെ ചികിത്സാ ധനസഹായത്തിന്റെ ഭാഗമായി നടത്തുന്ന കരോട്ടെ ഗാനമേള ആരംഭിക്കുകയായി. കരോട്ടെ ഗാനമേള അല്ല, കരോക്കെ ഗാനമേള ആരംഭിക്കുകയായി. ഇതിനായി വന്നിരിക്കുന്നത് പ്രശസ്ത ഗായകരായ സതീഷ് കൊച്ചിനും ഗിരീഷ് കൊച്ചിനുമാണ്. കൂടാതെ ഞങ്ങളുടെ ഫീമെയിൽ സിംഗർ സുനിത ഇവരെ ഈ അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതെ, ഈ ഏർപ്പാട് ഇവിടെ നടക്കത്തില്ല, എല്ലാം വാരി കെട്ടിക്കൊണ്ട് പോവാൻ നോക്ക്. അണ്ണാ, നമ്മൾ കുറച്ച് ആൾക്കാർ ജീവിക്കാൻ വേണ്ടി ചെയ്യണാണിത്. അതെ, ഞങ്ങളൊരു കുഞ്ഞിന്റെ ജീവന് വേണ്ടി ചികിത്സാ ധനസഹായത്തിന് പാടാൻ വേണ്ടി വന്നിരിക്കുന്നവരാ. പ്ലീസ് കോർപ്പറേറ്റ്. എന്താ തള്ളക്ക് വിളിക്കുന്നത്? തള്ളക്ക് വിളിച്ചല്ല പെണ്ണുമ്പിള്ള, ആണോ എന്റെ പെണ്ണുമ്പിള? എന്തോ നാ കൊച്ചു പറയുന്നത്? എന്നെ പോലെ ഒരു കുഞ്ഞിന് വേണ്ടി പാടാൻ വന്നതല്ലേ, അവര് പാടിക്കോട്ടെ എന്നാ പറഞ്ഞത്. ആ പൊണ്ണന് വിവരമില്ലെങ്കിലും ആ കൊച്ചിന് വിവരമുണ്ട് കേട്ടാ. ഒരു നല്ല കാര്യത്തിന് വേണ്ടി വന്നതല്ലേ, അവര് പാടിക്കോട്ടെ. പ്രിയമുള്ളവരെ, പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആദ്യത്തെ ഭക്തിഗാനം പാടുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട സതീഷ് കൊച്ചിൻ. പത്ത് ഗാനം നീ പാടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തോ അർത്ഥത്തിൽ പാടും? പത്ത് ഗാനമല്ല, ഭക്തിഗാനം പാടുന്നത്. അങ്ങനെയെങ്കിൽ ഫസ്റ്റ് കീർത്തനം ഞാൻ പാടും. കീർത്തനം? ഫസ്റ്റ് പാടുന്ന കീർത്തനം. അത് കീർത്തനമല്ല, കീർത്തനം. എനിക്കറിയാതെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ പെണ്ണിന്റെ മുമ്പ് തന്നെ കളിയാക്കല്ലേ കളിയാക്കല്ലേ എന്ന്. നിന്റെ അടുത്ത് ഞാനും പറഞ്ഞിട്ടുണ്ട് ഇവളുടെ മുമ്പ് വെച്ച് എന്നെയും കളിയാക്കല്ലേ കളിയാക്കല്ലേ. നിങ്ങളിങ്ങനെ തർക്കിക്കാതെ ഒന്ന് പാടാൻ നോക്ക്.
സുനിത പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പിന്മാറുന്നു. സുനിത പറഞ്ഞുകൊണ്ട് തന്നെ ഞാനും പിന്മാറുന്നു. നീ എന്തിനു സുനിതയുടെ വാക്കും കേട്ട് പിന്മാറണം? ഞാൻ പിന്മാറിക്കോളാം, ഞാൻ പിന്മാറിക്കോളാം, ഞാൻ പിന്മാറുമെന്ന് പറഞ്ഞില്ല? ഞാൻ പിന്മാറും. നിർത്തല, നീ കുറേ നേരമല്ലേ തുടങ്ങിയിട്ട്. എനിക്കറിയാൻ മേത്തുണ്ട് ചോദിക്കുക, നീയൊക്കെ സുഖമല്ലോ നടക്കുന്ന ആ കൊച്ചിന് വേണ്ടി വന്നതാണോ അതേ ഈ നിൽക്കുന്ന കൊച്ചിന് വേണ്ടി വന്നതാണോ? നിങ്ങൾക്ക് ഇവിടെ പാടാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ കൊണ്ട് സരി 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 ഗമ പാടിച്ചേട്ടേ ഞാൻ വിടും. അയ്യോ ചേട്ടാ, ബഹളം ഉണ്ടാക്കണ്ട, ഞങ്ങൾ പാടിക്കോളാം. പ്രിയമുള്ളവരെ, ആദ്യ ഗാനം ആലപിക്കാൻ എത്തുന്നു കൊച്ചിൻ സതീഷും സുനിതയും. എന്തടാ ഇവനിതെന്തോ? ജന്മങ്ങൾ ഓ അങ്ങനെ ടാ. ഞാൻ പാടാറാ, ഞാൻ പാടാറാ. മാറിയിട മാറിയിട സുനിത ഫസ്റ്റ് പിച്ചിൽ പിടിക്കേ. വീണേ എന്നുള്ളിൽ മൗനം വാങ്ങു. ദൂതം തേടി നിന്മേഘം മണ്ണിനീരേ ഏതോ കാവ്യം ഹംസങ്ങിൽ പാടുന്ന ഗീതം ഇനിയും ഇനിയും വരുന്നേ. പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ. ജന്മങ്ങൾ പുൽകുന്നിൻ നാദം നൽകൂ. Come on everybody, please clap. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ധനസഹായമാണ് ഇവിടെ നടക്കുന്നത്. ഇരു കൈകളും കൂട്ടിമുട്ടിച്ചുകൊണ്ട് നിങ്ങൾ സംഭാവനകൾ തരണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ എന്റെ പാട്ട് ആരംഭിക്കുന്നതാണ്. അറിയില്ല നിന്റെ കഴുത്തിൽ കുത്തി കോമേ കിടത്താനാടാ. ഞാൻ അപ്പഴേ പറഞ്ഞു നീ പാടുന്ന ഞാൻ പാടാന്ന്. എന്നാ അടുത്ത ഗാനം ആലപിക്കാനായി എത്തുന്നു കൊച്ചിൻ ഗിരീഷ്. സന്തോഷം. ഏത് പാട്ടാ മോനെ നീ പാടുന്നത്? ഹരിമുരളീരവം. സൂപ്പർ പാട്ട്. അയ്യോ, എനിക്ക് ചേട്ടന്റെ പ്രമദവനായിരുന്നു ഇഷ്ടം. ഓഹോ, അപ്പൊ സുരതയ്ക്കന്റെ പ്രമദവനമാണല്ലേ ഇഷ്ടം. മിക്കവാറും ഇവന്റെ ഹരിമുരളീരവം ഞാൻ ഇന്ന് ഇടിച്ചളക്കും. മധുമൊഴിരാതെ നിന്നെ തേ
കൊണ്ടുവരെ. ഒരു കൊച്ചിന്റെ ചികിത്സാ സഹായത്തിനാണ് ഞാൻ ഇവിടെ വന്നത് പാടുന്നത്. കണ്ടാടാ കണ്ടാ, ആരാധകർ വിളിക്കുന്നണ്ട. എന്താട്ടാ എന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ മനസ്സിലായല്ലേ. പിന്നെ അതൊക്കെ പൊട്ടു, നീ എങ്ങനെയാണ് ഈ സാധകം ചെയ്യുന്നേ? ഈ കഴുത്തറ്റം വെള്ളത്തിലിരുന്നാണ് ഞാൻ സാധകം ചെയ്യുന്നത്. മക്കൾ നാളെ തൊട്ട് ഈ സാധകം ചെയ്യാൻ പോകുമ്പോ ഈ അണ്ണനെ കൂടെ ഒന്ന് വിളിക്കണം. അതിനെണ്ണ ആ വെള്ളത്തിൽ തന്നെ നിന്നെ മുക്കി അങ്ങ് കൊല്ലാം. ചേട്ടാ വേറെ പാട്ട് പാടാം. ചേട്ടന് ജിമ്മിക്കും കമ്പലും ഇഷ്ടമാണോ? അയ്യോ ജിമ്മിക്കും കമ്പലും എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ അതിനകത്ത് അമ്മച്ചി അടിച്ചുണ്ട് ബ്രാൻഡ് കുപ്പി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രിയമുള്ളവരെ, ഈ ചേട്ടന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു ബ്രാൻഡ് കുപ്പി നഷ്ടപ്പെട്ട അച്ഛന്റെ കഥന കഥ പറഞ്ഞ ആ ഗാനം ആലപിക്കുന്നു നിങ്ങളുടെ പ്രിയ ഗായകൻ സതീഷ് കൊച്ചൻ. അയ്യോ നിങ്ങൾ ഇങ്ങനെ തർക്കിക്കാതെ രണ്ടുപേരും കൂടി അങ്ങ് പാട്. സുനിതയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ. എങ്കിൽ എനിക്കും അങ്ങനെ തന്നെ. എന്റെ അമ്മയുടെ ജിമ്മിക്കും കമ്മൽ, എന്റെ അപ്പന് കട്ടുണ്ട് പോയേ, എന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി നിന്റെ മാ കുടിച്ചു തീർത്തേ. എന്റെ അമ്മയുടെ ജിമ്മിക്കും കമ്മൽ, എന്റെ അപ്പന് കട്ടുണ്ട് പോയേ, എന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി എന്റെ മാ കുടിച്ചു തീർത്തേ. ഇവിടെ ഇനി നീ എന്റെ അടുത്ത് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ സത്യം മൊത്തം ഞാൻ വിളിച്ചു പറയും. എന്തോന്ന് പറയൂടാ, ഇങ്ങനെ ഒരു കൊച്ചുമില്ല, ഇങ്ങനെ ഒരു ചികിത്സാ ധനസഹായം ഇല്ലെന്ന് ഞാൻ പറയും. പണ്ട് നിനക്ക് കഴക്കൂട്ടത്തിലെ പോലെ പാടാൻ വേണ്ടി എന്റെ കുഞ്ഞമ്മയുടെ പഴയ ഫോട്ടോ അല്ലേടാ എടുത്തു തന്നത്. ആഹാ, അപ്പൊ അത് ശരി. ഇല്ലാത്തൊരു കൊച്ചിന്റെ പേരും പറഞ്ഞ് ഇവിടുത്തെ നാട്ടുകാരെ പറ്റിക്കാൻ തരുവാടാ. നിന്നെയൊക്കെ ഇന്ന് ഞാൻ എടാ നിന്നെ പോലുള്ളവന്മാരാ ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലെ അപമാനമായിട്ടുള്ളത്. ഇനിമേലാൽ നീയൊക്കെ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ പാടുന്നത് ഞാൻ കണ്ടാൽ നിന്റെയൊക്കെ ചികിത്സാ ധനസഹായത്തിനുള്ള പൈസ വേറെ ആരെങ്കിലും പാടി ഒപ്പിക്കേണ്ടി വരും. മക്കളെ, നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഒരു കുഞ്ഞിന്റെ ജീവന്റെ കാര്യമായതുകൊണ്ടാ ഞങ്ങളുടെയൊക്കെ വയറ്റിപ്പിഴപ്പോലും മാറ്റി വെച്ച് നിങ്ങൾക്കിവിടെ സ്ഥലം തന്നത്. നിങ്ങൾ സംഗീതത്തെ തട്ടിപ്പിനായി ഉപയോഗിച്ചു, പക്ഷേ ആ സംഗീതമാ ഞങ്ങളുടെ ജീവിതം. എത്ര പാട്ടുകൾ മാറി വന്നാലും അമ്മയുടെ താരാട്ടിനേക്കാൾ വലിയൊരു സംഗീതം വേറെ ഇല്ല. മനസ്സിൽ നിന്നും പല സംഗീതവും മാഞ്ഞു പോയേക്കാം, എന്നാൽ മനസ്സിൽ നിന്നും ഒരിക്കലും മായാത്ത ഒരു സംഗീതമുണ്ട്. ഏതൊരു മനുഷ്യ ജീവിതത്തിലും ആദ്യം കേൾക്കുന്ന ആ സംഗീതം, അത് അമ്മയുടെ താരാട്ട് പാട്ട് മാത്രമാണ്. നാടോടികളുടെ ഒരു ലൈവ് സ്റ്റോറി ആദ്യമായിട്ടാണ് കോമഡി സ്റ്റാർസ് വേദിയിൽ നമ്മളിവിടെ ചെയ്യുന്നത്. ആ റിസ്കിന് എത്രത്തോളം റിസൾട്ട് കണ്ടു എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? അതിനു മുമ്പായിട്ട് ഇറ്റ്സ് എ ടൈം ടു ടേക്ക് എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. നമസ്കാരം എല്ലാവർക്കും, മണികണ്ഠൻ നാരദർ ഷോയിലേക്ക് സ്വാഗതം. ഇതൊരു ലയമില്ലാത്തവന്റെ പാട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലയമില്ലാത്തവന്റെ പാട്ടോ? എന്താങ്ങനെ? കേട്ടിട്ടില്ലേ, ശ്രുതി അമ്മ ലയമച്ഛൻ. അപ്പം ലയമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഊഹിക്കാലോ. ഒരു പിന്നെ
എല്ലാ ആളുകളെയും കൂടി ഉൾപ്പെടുത്തി ഒരു സംവാദം. ഇത് സാർ എല്ലാ ചാനലും ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ? ഇതിലെന്തോ പുതുമ. എടോ, പരിപാടിയൊക്കെ പഴയതാണെങ്കിലും മാസാ മാസം ഞാൻ ഈ പരിപാടിയുടെ പേര് മാറ്റുന്നില്ലേ? അതിലൊരു പുതുമയില്ലടോ. അത് ശരിയാ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. നാടോടി ജീവിതം, തെരുവിന്റെ സംഗീതം, താരാട്ടുപാട്ടിന്റെ മാധുര്യം, ഗാനമേളകളിലെ വ്യാജ നാണയങ്ങൾ, അങ്ങനെ വേറിട്ട കാഴ്ചകൾ രക്ഷപ്പെടുത്തിയ ഒരു സ്കിറ്റ്. ഇത് വേറൊരു പശ്ചാത്തലമായിരുന്നെങ്കിൽ ഇത്രയും രസകരമാകുമായിരുന്നോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇവിടെ ആ നാടോടികളുടെ ആദ്യം നിങ്ങൾ പ്രസന്റ് ചെയ്ത് അതിൽ ലൈഫ് ഉണ്ടായിരുന്നു. ടോട്ടലി ഒരു എൻ്റർടൈൻമെൻറ്റ് ലഭിക്കുന്നുണ്ട്. അല്പ ടച്ചിങ് ആയിട്ടുള്ള ചില മുഹൂർത്തങ്ങളുണ്ട്. യഥാർത്ഥ ശുദ്ധ സംഗീതത്തിൻ്റെ വില പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് നിങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഓൾ ദി ബെസ്റ്റ് ടീം ഫോർ സ്റ്റാർസ്. താങ്ക് യു സർ. ശ്വേതജി, ടീം ഫോർ സ്റ്റാർസ്, ആഹാഹാ, എന്തോ ഒരു പാട്ടിൻ്റെ ലിറിക്സ്. എനിക്ക് ഈ എന്താ പറയുക, റൈറ്ററിൻ്റെ പേരും അഡ്രസ്സും ഒന്ന് തരണം. പിന്നെ സജിൻ്റെ പാട്ട്, സജിൻ്റെ ഒറിജിനൽ സ്റ്റൈലാണോ ഈ പാട്ട് പാടുന്നത്? ബിക്കോസ് സജിൻ നന്നായിട്ട് ആ ക്യാരക്ടറിൽ ഉൾക്കൊണ്ട് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. സൂപ്പർ. നാടോടികളുടെ ആ ഒരു ജീവിതം നിങ്ങൾ കാണിച്ചത് അത് എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ബിക്കോസ് അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് നിങ്ങൾ ചെയ്തത്. ആ ഒരു സെറ്റ് ക്രിയേഷനും നിങ്ങളുടെ ഇമോഷൻസും അതെല്ലാം വെരി ഗുഡ്, എക്സലന്റ്. ഓൾ ദ വെരി ബെസ്റ്റ്. ഗോഡ് ബ്ലെസ് യു ഓൾ. റിമി, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പാട്ടിൻ്റെ അല്ലെങ്കിൽ ശുദ്ധ സംഗീതത്തിൻ്റെ ഒക്കെ വില മനസ്സിലാക്കി തരുന്ന ഒരു, അയ്യോ നന്നായിട്ട് പാടി, ഇങ്ങനെ ഭയങ്കര ഒരു കുഹരിത്തെരിപ്പ് ഫീൽ ചെയ്ത് പോയി. ലാസ്റ്റ് എവിടെയാന്ന് പറയാം, അവസാനം വന്ന് ചിത്രചേച്ചിയുടെ സൗണ്ടിൽ അന്നലുഞ്ഞാൽ എന്നുള്ള പാട്ട് കേട്ടപ്പോഴത്തേക്ക് ശരിക്കും കോരിത്തിരിച്ചു പോയി. കാരണം ഇതുവരെയും എനിക്ക് തോന്നാത്തൊരു ഫീല് കിട്ടാനുള്ള കാരണം അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ ഇവിടെ എങ്ങനെയൊക്കെ ആ പാട്ട് നശിപ്പിക്കാമോ എന്ന രീതിയിൽ പാടിയിട്ട് പെട്ടെന്ന് ചിത്രചേച്ചിയുടെ ശബ്ദവും കേട്ടപ്പോഴത്തേക്കും എൻ്റെ അമ്മോ ഒരു ആശ്വാസം കിട്ടിയത് ഭയങ്കര ഇന്നാണ് ശരിക്കും ഫീൽ ചെയ്ത്. അത് സജിൻ എന്നെ സഹായിച്ചു. കാരണം സജിൻ നിങ്ങൾ ചെയ്തത് നിങ്ങൾക്കറിയാം, അത് ഇത്തിരി വൃത്തികേടാക്കി, ഇത്രയും വൃത്തികേടാക്കിയാലേ അതിന് ഇത്ര ചിരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു സംശയം, സജിൻ ശരിക്കും ഇനി ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ഒരു എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അത് മാത്രം, അത് മാത്രം. മൗനം വാങ്ങോ ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ. ഓ മതി മതി, താങ്ക് യു, താങ്ക് യു സോ മച്ച്. റോമയ്ക്ക് എത്രത്തോളം ഇഷ്ടമായി എന്ന് ചോദിക്കാം. റോമ, ടീം ഫോർ സ്റ്റാർസ് നന്നായിരുന്നു. താങ്ക് യു. ശരിക്കും ചിരിക്കാനുള്ള ഒത്തിരി മോമെന്റ്സ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇമോഷൻസ് കുറേ ഉണ്ടായിരുന്നു. ലാസ്റ്റില് ആ ക്ലൈമാക്സ്, ഒരു അമ്മയുടെ ഫീലിംഗ്, ആ ഒരു ഇമോഷൻ നല്ല ഹെവി ആയിരുന്നു. ആൻഡ് ഓവറോൾ നല്ല ഒരു ലൈവ്ലി ആൻഡ് നല്ല സെറ്റ് വർക്ക്. നൈസ്, ഐ എൻജോയ്ഡ് ഇറ്റ്. റിമി ഓൺ 30, 27. ശ്വേതജി, 27 out of 30. ഇവർക്ക് ലഭിക്കുന്ന സ്കോറസ് 91 on 100. ഇപ്പം നമ്മൾ കാണുന്ന ചാനൽ ഡിസ്കഷൻസിലെല്ലാം തന്നെ കുറച്ചധികം മസാലകൾ ഇവർ ചേർക്കാറുണ്ട്. ഇവിടെ ഇതാ സംഗീതമേ ജീവിതവുമായിട്ട് നമ്മുടെ പ്രിയ ടീം ചിരിക്കുടുക്കയാണ് എത്താൻ പോകുന്നത്. എങ്ങും പോയേക്കരുത്. ഐ വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. നമസ്കാരം എല്ലാവർക്കും, മണികണ്ഠൻ നാരദർ ഷോയിലേക്ക് സ്വാഗതം. കൗശല്യ
ഇതൊരു ലയമില്ലാത്തവന്റെ പാട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലയമില്ലാത്തവന്റെ പാട്ടോ? അതങ്ങനെ കേട്ടിട്ടില്ലേ, ശ്രുതി അമ്മ ലയമച്ഛൻ. അപ്പം ലയമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഊഹിക്കാലോ. ഒരു പെണ്ണുവൊന്നിനെ കണ്ട് സെന്റിമീറ്റർ അളവിൽ അവൾ ചിരിച്ച്, അവൾ ചിരിച്ചാൽ എല്ലാ ആളുകളെയും കൂടി ഉൾപ്പെടുത്തി ഒരു സംവാദം. ഇത് സാർ എല്ലാ ചാനലും ചെയ്യുന്ന പ്രോഗ്രാമല്ലേ, ഇതിലെന്തോ പുതുമ. എടോ, പരിപാടിയൊക്കെ പഴയതാണെങ്കിലും മാസാ മാസം ഞാൻ ഈ പരിപാടിയുടെ പേര് മാറ്റുന്നില്ലേ, അതിലൊരു പുതുമയില്ലടോ. അത് ശരിയാ. അങ്ങനെ പെൺകുട്ടി രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ കോട്ടയം തിരുവല്ല നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. സംഗീതവും ഡിസ്കഷനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു പ്രൂഫുമായിട്ടാണ് നമ്മുടെ ടീം വേദിയിലെത്താൻ പോകുന്നത്. സംഗീതമേ ജീവിതം എന്ന റൗണ്ടുമായി ഓൺ സ്റ്റേജ്, ലെറ്റ് മീ വെൽക്കം എ വെരി യങ് ടീം. ചിരിക്കുടുക്ക. സ്റ്റുഡിയോ സെറ്റപ്പ് ഒക്കെ കൊള്ളാം. നമ്മൾ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒരു വിജയമായിരിക്കും. പക്ഷേ നമ്മുടെ ഈ ചാനലിന് എന്ത് പേരിടുന്നതാണ് ഇപ്പൊ സംശയം. അതിനെന്താ ഇത്ര സംശയം? എന്റെ പേരിടാം. അതെങ്ങനെ ശരിയാകും? ഞാനും ചാനലിന് വേണ്ടി കാശിറക്കിയതല്ലേ, അപ്പൊ എന്റെ പേരിട്ടാലെന്താ? നമ്മൾ തമ്മിൽ ഒരു തർക്കം വേണ്ട. എന്റെ പേരിന്റെ, അതായത് മാധവൻ കുട്ടിയുടെ ആദ്യത്തെ അക്ഷരവും നിന്റെ പേരിന്റെ, അതായത് ക്രിസ്റ്റഫർ, അതിന്റെ ആദ്യത്തെ അക്ഷരവും ചേർത്തൊരു പേരിടാം. മാക്രി. അതൊരു ചാനലിടാൻ പറ്റിയ പേരാണ്. എന്തായാലും പേരിന്റെ കാര്യമൊക്കെ അദ്ദേഹം വന്ന് തീരുമാനിക്കട്ടെ. പുള്ളി വരട്ടെ, പുള്ളി തീരുമാനിക്കട്ടെ. പക്ഷെ 10 മണിക്ക് വരാന്ന് പറഞ്ഞാണല്ലോ ഇതുവരെയും കണ്ടില്ലല്ലോ. പുള്ളിക്കാരൻ വല്ല ബ്ലോക്കിലും പെട്ടായിരിക്കുന്നേ. ഏ, അങ്ങനെ വരാൻ ഒരു വഴിയില്ല. ബ്ലോക്കല്ല, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുള്ളി ചാടി ചാടി ഇങ്ങ് എത്തിയിരിക്കും. നമസ്കാരം. നമസ്കാരം. നിങ്ങൾ പറഞ്ഞ പോലെ വ്യത്യസ്തമായ പരിപാടികളാണ് നിങ്ങളുടെ ചാനലിന് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ കോടിക്കണക്കിന് പൈസ ഇറക്കേണ്ടി വരും കേട്ടോ. അയ്യോ, അതിനുള്ള ക്യാഷ് ഒക്കെ ഞങ്ങളിലുണ്ട് സാർ. സാധാരണക്കാരനെ നിങ്ങൾ കൈയിലെടുത്തിട്ട് ഇത്ര കോടിക്കണക്കിന് കാശ്? സാറേ, ഞങ്ങൾ റിയൽ എസ്റ്റേറ്റ് കാരാ. സാറിനറിയാലോ ആ ഫീൽഡൊക്കെ ഇപ്പൊ ഭയങ്കര ഡല്ലാ. കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ കാശും ഉണ്ട്. എന്നാ പിന്നെ ഒരു ചാനൽ തുടങ്ങാന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു. ഇത്ര തിരക്കിനിടയിലും ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ സാറേ ഞങ്ങളുടെ പുതിയ ചാനൽ വരാനുള്ള കാരണം എന്താണ് സാറേ? പണം അവിടെ ഉണ്ടോ? അവിടെ ഈ മണികണ്ഠൻ നാരദരും ഉണ്ട്. ഞാനിങ്ങനെ ചാടി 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 നിൽക്കും. പിന്നൊരു കാര്യം, നമ്മുടെ ചാനലിലെ വാർത്ത വളരെ വ്യത്യസ്തമായിരിക്കും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കി, ലോകത്താരും കാണാത്ത ഒരു വാർത്തയായിരിക്കും പുറം ലോകം കാണാൻ പോകുന്നത്. അപ്പൊ ഇല്ലാത്ത വാർത്തകൾ ഒറ്റയാണോ വായിക്കാൻ പോകുന്നത്? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ വാർത്തയ്ക്കൊപ്പം സംഗീതത്തിനും തുല്യ പ്രാധാന്യം നൽകിയാണ് ഞാൻ ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. ജനഹൃദയങ്ങളിൽ ഇടം നേടിയ പ്രശസ്ത വ്യക്തികളായിരിക്കും ഈ വാർത്ത വായിക്കുന്നത്. അതൊക്കെ ആരാണ് സാർ? അത് ആരാണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വാർത്തയുടെ ഡെമോൺസ്ട്രേഷൻ കാണുന്നതായിരിക്കും നല്ലത്. പ്രധാന വാർത്തകൾ. വാർത്തക്കിടയിൽ പാട്ടാ, ഇതെങ്കിലും മുന്നോട്ട് പോകും. ഈ വാർത്ത വായനക്കാരൻ ഒരു നടനാണ്. ദൈവം അനുഗ്രഹിച്ച് ഇദ്ദേഹത്തിന് അഭിനയിക്കാനും പാടാനുള്ള ഒരു കഴിവും കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹം അവതരിപ്പിക്കുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം? ആസ്വദിക്കുന്നവർ ആസ്വദിച്ചാൽ മതിയിടും. കേരളത്തിൽ പച്ചക്കറിക്ക് പൊള്ളുന്ന വില. ഈ പച്ചക്കറി വെച്ചുണ്ടാക്കിയ അവിയൽ കൂട്ടി കൈയും കുടലും പൊള്ളി, 3 പേർ ഗുരുതരാവസ്ഥയിൽ. ഇപ്പോൾ കിട്ടിയ വാർത്ത, തോപ്പുംപടിയിൽ പ്രൈവറ്റ് ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടത്തിനിടയിൽ സംഘർഷം, 2 കിളികൾക്ക് കുത്തേറ്റു. ഇതിന്റെ വിശദാംശങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നു എം ജി ചിരികുമാർ. ചിരികുമാർ, സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? ഒന്നും മനസ്സിലാകുന്നില്ല, വ്യക്തമാക്കി പറയൂ. മൂളാനല്ല പറഞ്ഞത്, എന്താണ് സംഭവിച്ചതെന്ന് പറയൂ. എറണാകുളത്ത് നിന്നും തോപ്പുംപടിയിലേക്ക് വരുന്ന ബസ്സിലെ കിളികൾ തമ്മിലായിരുന്നു ഈ വഴക്കെല്ലാം ഉണ്ടായത്. ഒന്നാമത്തെ ബസ്സിലെ കിളി രണ്ടാമത്തെ ബസ്സിലെ കിളിയുടെന്തോ പറഞ്ഞു. അങ്ങനെ ഒന്നാം കിളി രണ്ടാം കിളി മൂന്നാം കിളി നാലാം കിളിയോട് ചേർന്ന് അങ്ങടും കുത്തി ഇങ്ങോട്ടും കുത്തി. ഇപ്പൊ എല്ലാരും ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റഡാ കേട്ടോ. അവർക്ക് വേണ്ടി ഞാൻ ഒരു ഗാനം അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്താലോ. അങ്ങനെയാണെങ്കിൽ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. സാറേ,
ഇങ്ങനെ ഒരു വാർത്ത ഞാൻ ഒരു ചാനലും കണ്ടിട്ടില്ല. ഇത് കലക്കും. വ്യത്യസ്തമായ പുതുമ നിറഞ്ഞ ഒരു പരിപാടിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേതാ സാറേ? എല്ലാ ആളുകളെയും കൂടി ഉൾപ്പെടുത്തി ഒരു സംവാദം. ഇത് സാർ എല്ലാ ചാനലും ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ? ഇതിൽ എന്തോന്ന് പുതുമ? എടോ, പരിപാടിയൊക്കെ പഴയതാണെങ്കിലും മാസാ മാസം ഞാൻ ഈ പരിപാടിയെ പേര് മാറ്റുന്നില്ലേ, അതിലൊരു പുതുമയില്ലടോ. അത് ശരിയാ, അതൊരു വെറൈറ്റി തന്നെയാണ് സാറേ. സാറേ, നമ്മുടെ ചാനലിൽ സാറിന്റെ പ്രോഗ്രാമിന് എന്ത് പേരിടും? എന്റെ സ്വന്തം പേരിടും, മണികണ്ഠൻ നാരദർ ഷോ. ആളുകളെല്ലാം വിളിച്ചിട്ടേ ഞാൻ ഈ മുള്ളും മുന്നേം വെച്ച് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും. പിന്നെ തമ്മിലടിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടം. ഇങ്ങനെ തമ്മിലടിപ്പിക്കുന്ന അല്ലടോ ഒരു നാരദരുടെ സ്വഭാവം. ഞാൻ പറഞ്ഞ ഓഡിയൻസും ക്യാമറയും ലൈറ്റും ഉണ്ടെങ്കിൽ മണികണ്ഠൻ നാരദർ ഷോ റെഡി. നമസ്കാരം എല്ലാവർക്കും, മണികണ്ഠൻ നാരദർ ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സംഗീതവും ജീവിതവും. സംഗീത മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ജീവിതത്തിൽ നേട്ടങ്ങളും കോട്ടങ്ങളും നേടിയ പ്രശസ്തരും പ്രഗത്ഭരുമാണ് ഇന്ന് ഈ സംവാദത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ സ്വാഗതം ചെയ്യുന്നു സംഗീതത്തെ പ്രണയിക്കുന്ന ചലച്ചിത്ര സംഗീത സംവിധായകൻ കൃഷ്ണരാജ്. അന്യഭാഷാ ചിത്രത്തിലെ ഗാനങ്ങളെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ശ്രീ മധു ആൻഡ് സതി. മലയാള ചലച്ചിത്ര ഗാന ശൃംഖലയിലെ വിമർശകൻ സി പി ചടയമംഗലം. ഒപ്പം ന്യൂ ജനറേഷൻ മ്യൂസിക്കൽ ബാൻഡ് ടീം കഴക്കൂട്ടം ബ്രിഡ്ജ്. ഒപ്പം സംഗീതത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകരും സ്വാഗതം ഈ ചർച്ചയിലേക്ക്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം മധുവിനോട് തന്നെ അങ്ങ് തുടങ്ങാം. മധുവേ, സുഖമാണോ? ഞാൻ സുഖമല്ല, ഞാൻ മധുവാണ്. അതാ പറഞ്ഞ സുഖേ മധുവാണോന്ന്. സാറേ, ഞാൻ സുഖമല്ല, ഞാൻ മധുവാണെന്ന്. എന്റെ പൊന്നു മധുവേ, തനിക്ക് സുഖമാണോന്ന്. അങ്ങനെ സുഖം സാറേ, സുഖം. ഇത് മധുവിന്റെ മധുവാണോ? അതെ സാർ, സതി. എത്ര നാളായി സതി കൂടെ കൂടിയിട്ട്? എന്റെ പൊന്നു സാറേ, 10-25 വർഷമായി ചതി എന്റെ കൂടെ കൂടിയിട്ട്. അയ്യോ, ചതിയല്ല, ഈ സതി കൂടെ കൂടിയിട്ട് എത്ര നാളായിരുന്നു സാറേ? ചുരുക്കം പറഞ്ഞ രണ്ടും ഒന്ന് തന്നെ. വേറൊരു കാര്യം, തമിഴ്നാട്ടിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോ എന്റെ കൂടെ കൂടിയതായിരുന്നു. പക്ഷെ ഉഗ്ര സിംഗറാ സാറേ, ഇവളുടെ ഒരു പാട്ട് കേട്ടിട്ട് മരിക്കണമെന്നായിരുന്നു ഇവിടെ അമ്മൂമ്മയുടെ ആഗ്രഹം. എന്നിട്ട് പാട്ട് പാടി കേൾപ്പിച്ചോ? ഇവള് പാടി തൽക്ഷണം അമ്മൂമ്മ മരിച്ചു. ആ പാട്ട് എനിക്കൊന്ന് പാടിത്തരാം. അപ്പൊ സാറിന് ജീവിക്കണമെന്ന് കൊതിയില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ വിമർശകരിലേക്ക് വരാം. ഹലോ സി പി ചടയമംഗലം, എന്തൊക്കെയാണ് വിശേഷം? ഓ, എന്തോന്ന് വിശേഷം, നിങ്ങൾക്കൊക്കെ അല്ലേ വിശേഷം? അല്ല, നമ്മുടെ ഈ പരിപാടിയെ കുറിച്ച് എന്താ അഭിപ്രായം? മോശം അഭിപ്രായം. അല്ലെങ്കിൽ വിമർശകന്മാരെ എപ്പോഴും വിമർശിക്കത്തില്ലേ ഉള്ളൂ. പിന്നെ ഞാൻ എന്റെ ജോലി ചെയ്യണ്ടേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, നിങ്ങൾ എങ്ങനെയാണ് ഈ വിമർശകനായത്? ആരും പറഞ്ഞാ കേൾക്കാത്ത ഫാമിലി പെട്ട ആളാണ് ഞാൻ. എന്റെ അമ്മ പറയുന്നത് എന്റെ അച്ഛൻ കേൾക്കത്തില്ല, അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കത്തില്ല, ഞാൻ പറയുന്നത് എന്റെ അമ്മൂമ്മ കേൾക്കത്തില്ല. അപ്പൊ ആരും പറയുന്നത് കേൾക്കത്തില്ലേ? കേൾക്കും, എന്റെ ഭാര്യ പറയുന്നത് ഞാൻ കേൾക്കും. അപ്പൊ പെങ്കോന്നനാലേ? ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആരും പറഞ്ഞാ കേൾക്കാത്ത ഒരാൾ ഞങ്ങളുടെ ഫാമിലിയിലുണ്ട്. അതാരാ? ഞങ്ങളെ അപ്പൂപ്പൻ. അയ്യോ, അപ്പൊ പുള്ളി അത്രയ്ക്കും ധിക്കാരിയായിരുന്നു? ധിക്കാരിയല്ല, പുള്ളിക്ക് ജമ്മനാ ചെവി കേട്ടൂടാ. ഓക്കെ ഓക്കെ. ഏ ഹലോ, കഴക്കൂട്ടം ബ്രിഡ്ജേ. നമസ്കാരം. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സംഗീത ലോകത്ത് ഒരുപാട് പുതുമകൾ നൽകിയ നമ്മുടെ കഴക്കൂട്ടം ബ്രിഡ്ജിന്റെ ഒരു പെർഫോമൻസ് ഒന്ന് കണ്ടാലോ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്റെ ബ്രോ, ഇത് സുപ്രഭാതമാണ് സാറേ. ഈ പാട്ട് കേട്ടാ ഉറങ്ങിക്കിടക്കുന്ന ഏവനാലി ഇണിക്കും. അല്ല, നിങ്ങൾ ഇത് കേട്ട് തന്നെയാണ് ഉണരുന്നത്? അല്ല സാറേ, ഞങ്ങൾ ഉണരുമ്പോ 12-1 മണിയൊക്കെ ആവും. അതെന്താ? അപ്പളക്ക് തലയിലെ കെട്ടൊക്കെ വിടുള്ളൂ.
ഹലോ, നമ്മുടെ സംഗീത സംവിധായകൻ ഈ പാട്ട് കേട്ടല്ലോ, ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അല്ല, ഈ സംഗീതം കേട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയണം. യോ, ഞാനൊന്നും പറയുന്നില്ലേ. ഇനി ഞാൻ വല്ലതും പറഞ്ഞിട്ട് വേണം യോമാര് കഞ്ചാവും വലിച്ചുകൊണ്ട് വന്ന് എന്റെ വീടിനും തീവച്ച് എന്നെ നടറോട്ടിലിട്ട് വെട്ടിക്കൊല്ലാം. അതുകൊണ്ട് മൗനം വിദ്വാനുഭൂഷണം. സംഗീതം എന്ന് പറയുന്ന ഇതൊന്നും അല്ല, തളർന്നു കിടക്കുന്ന ഒരു രോഗിയെ പോലും എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള മൃതസഞ്ജീവിനി ആയിരിക്കണം സംഗീതം. അങ്ങനെയുള്ള എത്രയെത്ര നല്ല സംഗീതങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഉദാഹരണം പറഞ്ഞാൽ, പത്തു വെളുപ്പീന് മുറ്റത്തു നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത് എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. അയ്യോ തെറ്റ്, ഈ പാട്ട് എന്തോ പാട്ട്, ശുദ്ധ അസംബന്ധമാണ് ഈ പാട്ട്. അയ്യോ ഞാൻ ചോദിച്ചോട്ടെ, ഈ പാട്ടിൽ ഇപ്പൊ എന്തായാലും കുഴപ്പമുള്ളത്? എന്തുവാ കുഴപ്പമെന്നോ, ഇത് മൊത്തം തെറ്റാണ് ഈ പാട്ട്. എടോ തെറ്റാന്ന് പറഞ്ഞിങ്ങനെ വിമർശിച്ചാ മാത്രം പോരാ, ആ തെറ്റെന്താന്നുള്ളത് വിവരിക്കണം. ഞാൻ വിവരിച്ചുതരാം. പത്തു വെളുപ്പിന് മുറ്റത്ത് നിൽക്കുന്ന കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്തുന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. നല്ല വരിയാണല്ലോ അത്. അത് തെറ്റാണ്. കാരണം ആ മുല്ല പത്തു വെളുപ്പിന് മാത്രമല്ലല്ലോ മുറ്റത്ത് നിൽക്കുന്നത്, 24 മണിക്കൂറും ആ മുറ്റത്ത് നിൽക്കുകയല്ലേ. അങ്ങനെ വരുമ്പോൾ ആ പാട്ട് ഇങ്ങനെ പാടണമായിരുന്നു. മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് പത്തു വെളുപ്പിന് കാതുകുത്ത് എന്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. ഓക്കേ ഓക്കേ, നമുക്ക് തിരിച്ചു വരാം. മധുവേ, എന്തായിരുന്നു ഉറക്കം തൂങ്ങുവാന്നോ? അല്ല സാറേ, ഇതൊക്കെ കേട്ടും കണ്ടുകൊണ്ട് ഇരിക്കുവായിരുന്നു സാറേ. അല്ല, നിങ്ങൾ ഈ അന്യഭാഷാ ഗാനങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്ന ആളുകളാണല്ലോ. അതെ അതെ. എങ്ങനെ പോകുന്നു തർജ്ജമയൊക്കെ? സാറേ കുഴപ്പമില്ല സാറേ, അത്യാവശ്യം ഫീൽഡിൽ നമ്മൾ പിടിച്ചിരിക്കുന്നുണ്ട്, ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട് ഇതുകൊണ്ട്. അല്ല, നിങ്ങൾ ഈ പാട്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണോ മലയാളത്തിലോട്ട് മാറ്റുന്നത്? സാറേ അതിന് നമുക്ക് പ്രത്യേക സമയമൊന്നും വേണ്ട, ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങളൊരു പാട്ട് പോലെ കേൾപ്പിക്കാം, അത് നിങ്ങൾ പെട്ടെന്ന് തമിഴിലേക്ക് ഒന്ന് മാറ്റി തരാമോ? തീർച്ചയായും. ഒരു പെണ്ണ് ഒന്നിനെ കണ്ട് സെന്റിമീറ്റർ അളവിൽ അവൾ ചിരിച്ച്, അവൾ ചിരിച്ചാൽ ചിരിയിലെ 100 പേര് ചത്തുപോയല്ലോ. ആയരേ ആയരേ ആയരേ. ഒരു പെണ്ണ് ഒന്നിനെ കണ്ട് സെന്റിമീറ്റർ അളവിൽ അവൾ ചിരിച്ച്, അവൾ ചിരിച്ചാൽ ചിരിയിലെ 100 പേര് ചത്തുപോയല്ലോ. ആയരേ ആയരേ ആയരേ. മോളൂ മോളൂ മോളൂ. ഈ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇതൊരു ലയമില്ലാത്തവന്റെ പാട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലയമില്ലാത്തവന്റെ പാട്ടോ? എന്താ അങ്ങനെ? കേട്ടിട്ടില്ലേ, ശ്രുതി അമ്മ ലയമച്ചൻ. അപ്പം ലയമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഊഹിക്കാലോ. എന്നെ തന്തയ്ക്ക് വിളിച്ചതാണല്ലേ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ സംഗീതം വന്നത് കേൾക്കാൻ ഇമ്പമുള്ളതായിരിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, പച്ചപ്പനന്ദത്തെ പുന്നാലപ്പൂമുത്തെ പുന്നല്ലിൻ പൂങ്കരളേ. മാമല വെട്ടി വയലാക്കി ആര്യം വിത്തെറിഞ്ഞു. നല്ല വരികളാണല്ലോ, എന്താ കുഴപ്പം? എന്താ കുഴപ്പം? സാറാ വരി പ്രത്യേകം ശ്രദ്ധിക്കാം. ആ കാണും മാമല വെട്ടി വയലാക്കി ആര്യം വിത്തെറിഞ്ഞു എന്നാ പറയുന്നത്. എറിഞ്ഞു ആ കാണുന്ന മാമല വെട്ടി വയലാക്കി, പിന്നെ എവിടെ ആ കാണും മാമല എന്ന് പറയാൻ പറ്റും? അത് വെട്ടി വയലാക്കിയില്ലേ. ശരിയാണല്ലോ. ആ പാട്ട് ശരിയാവണമായിരുന്നെങ്കിൽ ടേം കൂടെ ചേർക്കണമായിരുന്നു. എങ്ങനെ ടേം ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ കാണും മാമല വെട്ടി വയലാക്കി ആര്യൻ വിത്തെറിഞ്ഞോട്ടെ. അതെന്തായാലും കൊള്ളാം കേട്ടോ. ഹലോ സംഗീത കുടുംബം. ആ സാറേ, ഇതൊക്കെ കാണുന്നുണ്ടോ? ഇതൊക്കെ എന്താണ് സാറേ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുക സംഗീതത്തിന്റെ പേരില്, അതൊക്കെ ഞങ്ങളുടെ കുടുംബം.
മധു, നിങ്ങളുടെ വീട്ടിലെല്ലാവരും പാട്ട് പാടുമോ? പിന്നെ അച്ഛൻ പാടും, അമ്മ പാടും, എല്ലാവരും പാടും. സാർ, ഒരു 7 മണിയാകുമ്പോ ഞങ്ങളുടെ വീട്ടോട്ടൊന്ന് വരണം. ഈ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന കൂട്ടാ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഇരുന്ന് ഇങ്ങനെ ഒന്നും പാടും. ഇതിന്റെ ഇടയ്ക്ക് ഒരു തമാശ ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ഞങ്ങളിങ്ങനെ ഗ്രൂപ്പായിട്ട് ഇരുന്ന് പാടുന്ന സമയത്ത് ആരാണ്ട് ഒരാൾ പിച്ചോട്ട് പാടി. ഞാനത് വലിയ കാര്യമാക്കിയില്ല. പിറ്റേ ദിവസം ഇത് ആവർത്തിച്ചു. ഇതാരാ പിച്ചോട്ട് പാടുന്നെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പുറകോട്ട് മാറി എന്ന് നോക്കി. അപ്പൊ ആരും പിച്ചോട്ട് പാടുന്നില്ല. പിന്നെ ഞാൻ കൂട്ടത്തിൽ ചെന്നിരുന്ന് പാടി. അപ്പൊ ആരാണ്ട് പിച്ചോട്ട് പാടുന്നു. എന്നിട്ടാ പിച്ചോട്ട് പാടിയാരെന്ന് കണ്ടുപിടിച്ചോ? സാറേ, എത്ര ശ്രമിച്ചിട്ട് ആ പുള്ളിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. സാറേ, ഞാൻ കണ്ടുപിടിച്ചു. ആരാ സാറേ? നീയാ പിച്ചോട്ട് പാടിയത്? അല്ല, ഈ ചമ്മല് മാറ്റാൻ വേറെ വല്ല ഐറ്റം ഉണ്ടോ? സാറേ, വേറെ സീഡി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആടോ, എന്നാ അതുകൂടെ ഒന്ന് കേക്കട്ടെ. അങ്ങനെ ചെയ്യേ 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 അസല ചെയ്യേ പെൺകുട്ടി, ഇങ്ങനെ ചെയ്യേ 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 കെട്ടിപ്പിടിക്കി കൈ കൊണ്ട്. നിന്റെ കൂടെ നാട് ചുറ്റാൻ ഇപ്പം കൂടെ കേറി വരാം, നിന്റെ കൂടെ കണ്ണും പൊട്ടി കണ്ണു പൊത്തി കളിക്കാൻ വരാം. ഇങ്ങനെ നടന്നാൽ മതിയോ? ഇനിയും കുറച്ചുകൂടി വേണമോ? ഇങ്ങനെ നടന്നാൽ മതിയോ? ഇനിയും കുറച്ചുകൂടി വേണമോ? ഇങ്ങനെ നടന്നാൽ മതിയോ? ഇനി കൊച്ചുടി വേണമോ? സാറേ, ഉള്ളത് പറയാലോ, എന്റെ ജീവിതത്തില് ഇതുപോലൊരു തല്ലിപ്പൊളി പാട്ട് ഞാൻ കേട്ടിട്ടില്ല. താനാണോ തല്ലിപ്പൊളി? എങ്ങനെയല്ലേ മീറ്റർ ഒപ്പിച്ച് എഴുതിക്കൊണ്ടുവന്നപ്പോ അയാൾ തല്ലിപ്പൊളി? ആദ്യം ഇയാളൊന്ന് എഴുതി കാണിക്കാതെയും. അയ്യോ, എന്റെ ജോലി എഴുതലല്ല, വിമർശനമാണ്. അത് ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടോ? അപ്പുല്ലേ, ആദ്യം ആ നാക്കെടുത്ത് വാലിടും. എന്തെങ്കിലും കുറ്റം പറയാനല്ലാതെ ഇയാളെ ഈ നാക്ക് തുറന്നിട്ടുണ്ടോ? നിങ്ങള് വെറുതെ ഇരുന്ന് ബഹളം ഉണ്ടാക്കല്ലേ. നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കുമ്പോ എനിക്ക് തോന്നുന്നത് ലയമില്ലാത്തവന്റെ പാട്ടുകാരാ നിങ്ങളെന്നാണ്. സംഗീത സംവിധായകോ ഇതൊക്കെ കേട്ടിട്ട് എന്തോ പറയാനുള്ളത്? ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ എഴുത്തുകാരെല്ലാം കൂടെ ഒരു തീരുമാനം എടുക്കാൻ പോവാ. ഞങ്ങൾ ഇനി പുതിയ പാട്ടുകൾ എഴുതാനും പോകുന്നില്ല, അതൊട്ട് കമ്പോസ് ചെയ്യാനും പോകുന്നില്ല. എന്നാ ഞാനും ഒരു കാര്യം തീരുമാനിച്ചു, ഇവനെ പോലുള്ള ഒരു കാരണം ഇനി ഒരു പാട്ടും ഞാൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നില്ല. ഞാൻ പഴയ പെയിന്റിംഗ് പഠിക്കു തന്നെ പോകും. മച്ചാനെ, സീൻ കബുറല്ല, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ന്യൂജൻ സോങ് ചെയ്യണതും നിർത്തി. നിങ്ങളെല്ലാം കൂടി നിർത്താൻ പോവാണോ? പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കും? തനിക്ക് ജീവിച്ചല്ലോ കുഴപ്പം. എവര് സംഗീതം ചെയ്യുന്നോണ്ടല്ലേ ഞാൻ വിമർശിക്കുന്നത്. അപ്പൊ ഇവരുടെ സംഗീതമല്ലേ എന്റെ ജീവിതം. ഇതിൽ നിന്ന് എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, സംഗീതം എന്ന മേഖല കൊണ്ട് ഒരുപാട് പേര് ജീവിച്ചു പോകുന്നുണ്ട്. എന്നാലും ശുദ്ധ സംഗീതത്തിന്റെ സ്ഥാനം എന്നും ഒരു പടി മുന്നിലാണ്. ഗുഡ് ബൈ. ടീം ചിരിക്കുടുക്ക, ജഗദീഷ് വാർത്താ അവതാരകനായി എത്തിയാലും അവിടെ ഒരു പാട്ട് പാടിയേ തുടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞത് നല്ല രസക്കാഴ്ചയായിരുന്നു. ഞാൻ വാർത്ത അവതരിപ്പിക്കുമ്പോൾ ഒരു റിപ്പോർട്ടർ, ഒരു വലിയ ഗായകനെ തന്നെ റിപ്പോർട്ടറാക്കി തന്നതിൽ വളരെ സന്തോഷം. രസകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിച്ചു എന്നുള്ളതാണ് സത്യം. കഴക്കൂട്ടം ബാൻഡിൻ്റെ വല്ലാത്തൊരു പാട്ടും കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. സുപ്രഭാതത്തെ ബേസ് ചെയ്തിട്ടുള്ള ആ പാട്ട്, MS വിശ്വനാഥൻ സാറ് ട്യൂൺ ചെയ്ത ആ പാട്ടിന് വേറൊരു രീതിയിലാണ് ബാൻഡുകാരിവിടെ അവതരിപ്പിച്ചത്. ആ ബാൻഡുകാർ, അതവരുടെ സ്വാതന്ത്ര്യം, പക്ഷേ ബാൻഡുകാരെല്ലാവരും ഈ കഞ്ചാവ് പാർട്ടികളാണ് എന്ന് ആരും കരുതണ്ട. ഇവിടെയും നിങ്ങൾ ഹാസ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും അങ്ങനെ അവതരിപ്പിച്ചതെന്ന് ഞാൻ കണക്കാക്കുന്നു. ഓൾ ദി ബെസ്റ്റ്. ചിരി കൊടുക്ക. താങ്ക് യു സർ. റിമി, കുറെ ചിരിക്കാനുണ്ടായിരുന്നില്ലേ? പിന്നെ ഏറ്റവും എനിക്ക് ചിരിപ്പിച്ചത് ഈ തർജ്ജിമ ചെയ്യുന്നതിൽ. തർജ്ജിമ ചെയ്യുന്നതിൽ ഒത്തിരി നല്ല പ്രഗത്ഭരുണ്ട്. മങ്കൊമ്പ് സാറിനെ പോലെ ബാഹുബലിയിലെ പാട്ടുകളൊക്കെ എഴുതിയ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ പാട്ടുകളും മോശമാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ തമാശയ്ക്ക് വേണ്ടി അങ്ങനെ കറക്റ്റ് മലയാളത്തിലോട്ടാക്കുമ്പം, പിന്നെ ഒരു പെണ്ണിനെ ഒന്ന് ഞാൻ കണ്ടാൽ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഫീമെയിൽ സിംഗറിന്റെ എക്സ്പ്രഷൻ ആയിരുന്നു. ഒരു പെണ്ണ് ഒന്നിനെ കണ്ട് സെന്റിമീറ്റർ അളവിൽ അവൾ ചിരിച്ച്, അവൾ ചിരിച്ചാൽ ചിരിയിലെ 100 പേര് ചത്തുപോയില്ലോ. പേരെന്താ? സുമേഷ് സംസാരിക്കുമ്പോൾ നോക്കി എത്ര ഡീസെന്റ് ആയിട്ടാ. പക്ഷേ അഭിനയത്തിന് വേണ്ടി അല്ലേ, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു കോമാളിയാവുന്നു. സുമേഷ് ആ കാര്യത്തിൽ 100% നീതി പുലർത്തിയിരിക്കുകയാണ്. പിന്നെ ലയമില്ലാത്തവരെ എന്ന് വിളിച്ചപ്പോൾ അത് ആദ്യം ആർക്കും മനസ്സിലായില്ല. പിന്നെ എൻ്റെ അമ്മോ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യം. പക്ഷെ എത്ര ചിന്തിച്ചത് ഹ്യൂമർ അവിടെ നിങ്ങൾ എഴുതിയിരിക്കുന്നു. സൂപ്പർ.
ശ്വേതശ്രീ, നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ നോക്കണം. അപ്പം അത് നിങ്ങൾ എവിടെയോ അണ്ടർ കറൻ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു സ്കിറ്റിലൂടെ ഒരു മെസ്സേജ് തന്നിട്ടുണ്ട്. ദാറ്റ് നമ്മൾ കുറ്റം പറയാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ നോക്കുക. അപ്പോൾ അത് ഭയങ്കര ക്ലിയറായിട്ട് നിങ്ങൾ മെസ്സേജ് തന്നിട്ടുണ്ട്. വിമർശകൻ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പെർഫോം ചെയ്തില്ലെങ്കിൽ ആൾക്ക് വിമർശിക്കാനൊന്നുമില്ല. അത് കറക്റ്റ്. ആൾ സത്യം പറഞ്ഞാൽ ഒരു മലയാളി അല്ലാതെ ഒരു കേരളത്തിന് പ്രതീകമായിട്ടാണ് ആൾ നിൽക്കുന്നത് അവിടെ. അത് നിങ്ങൾ കറക്റ്റ് ഡയറക്റ്റായിട്ട് മലയാളികളെ ചന്തിയിലടിച്ചു. ഗോഡ് ബ്ലെസ് യു. ഓക്കെ, താങ്ക് യു സോ മച്ച് ജഡ്ജസ്. റോമ, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഇന്നത്തെ ഈ ഒരു ഡിസ്കഷൻ? ഒത്തിരി നന്നായിരുന്നു, നല്ല എന്റർടൈനിങ് ആയിരുന്നു. എല്ലാവരുടെ പെർഫോമൻസസ് ആണ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ, സോ ഓവറോൾ സൂപ്പർബ്. ഓക്കെ, റിമി ഓൺ 30, 29. ജ്യോതി ചേട്ടാ 38 out of 40. ശ്വേതജി ചിരിക്കുടുക്കാൻ്റെ വേണ്ടി 29 out of 30. ഇന്നത്തെ ഈ ആക്ടിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോറേഴ്സ് 96 on 100. ഇന്നത്തെ എപ്പിസോഡിൽ കാസർഗോഡ് നിന്നുള്ള വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെയാണ് നിങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു കേടിയോടെ ഇൻവൈറ്റ് ചെയ്യുന്നു വിനോദ്. വെൽക്കം ടു കോമഡി സ്റ്റാർസ് വിനോദ്. താങ്ക് യു സർ. എന്താണ് വിനോദ് ചെയ്യുന്നത് പേഴ്സണൽ ലൈഫിൽ? ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവറാണ്, ഓ ഗ്രേറ്റ്. എന്താണ് ഇന്ന് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് വിനോദ്? ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് തഗിലാണ്. ഒരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദമാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ യന്ത്രം ഉപയോഗിച്ചാണ് നമ്മുടെ നാട്ടിൽ മരം കട്ടിയെന്ന് യന്ത്രം ആച്ചി. ഓക്കെ, ഇനി നമ്മുടെ നാട്ടുമൃഗങ്ങളിൽ കാട് വെട്ടുന്നത് യന്ത്രം ഉപയോഗിച്ചിട്ടാണ്. കാട് വെട്ടുന്ന യന്ത്രം. ഓക്കെ, ഒരു അപേക്ഷയുണ്ട് സർ. പിന്നെ ഞാൻ കുണ്ടംകുഴിയിൽ ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ഇങ്ങോട്ട് പ്രോഗ്രാമിന് വരുമ്പോൾ പിന്നെ കോമഡി സ്റ്റാസിൽ പോയി ശ്വേതേജിയോട് ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ഒരു ഹായ് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഹായ്, നമസ്കാരം, നമസ്കാരം വിനോദ്. ഗോഡ് ബ്ലെസ് യു, ഗുഡ് ലക്ക്. താങ്ക് യു സർ. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ടാലൻസ് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനുള്ള ഫോൺ നമ്പർ ഇസ് 9944666653. ഒപ്പം തന്നെ ഞങ്ങളുടെ ഇമെയിൽ ഐ ഡി comedystars@asianetworld.tv. കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ എൻഡിങ് നോട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റാർ സ്റ്റഡ്ഡഡ് മൊമെൻറ്റ് കൂടി ഞങ്ങളൊന്ന് ക്യാപ്ചർ ചെയ്യുകയാണ് വിത്ത് ദി ഓപ്പോ F5 സെൽഫി എക്സ്പേർട്ട് ആൻഡ് ദ ലീഡർ. സോ ഇറ്റ്സ് എ ടൈം ടു ക്യാപ്ചർ ദി റിയൽ യു. അതുപോലെ തന്നെ നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ഈ ഒരു ഫ്ലോറിൽ വീണ്ടും എത്തും. Until the next time we all meet, this is Oppo Comedy Stars Season 2, powered by Lakshmi Jewelry and Walmax Paints, winding up. It's brother, we're all back again. La para, da, da. Ain't no fear of pain. Beat it. Kutti kandadi. Appu pen ellu edukkanam, Ashane. ഇത് മറിച്ച് സഞ്ചാനിയും വരെ ആവണമല്ലോ. എന്തിനാ?
എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഇവിടെ കൊണ്ട് ഊട്ടിയിലൊക്കെ പോയിട്ടുണ്ട് സാറേ. ഫ്ലവർ ഷോ ഒക്കെ കണ്ടിട്ടുണ്ടോ? ഏ ഫ്ലവർ ഷോ കണ്ടിട്ടുണ്ടോ? അയ്യോ, തണുപ്പ് കാരണം പുറത്തിറങ്ങിയിട്ടില്ല റൂമിന്റെ. പേര് മാർക്കണ്ഡേയൻ. എങ്ങനെയല്ല സാറേ? നിന്റെ ഇണ്ട എങ്ങനെയെന്നെ? എടാ, നീ ഒ എൽ എക്സിൽ ഉണ്ടോ? ഉണ്ട് സാർ. എന്റെ ഭാര്യയുടെ നാക്കെടുത്തൊന്ന് ഒ എൽ എക്സ് ഇടാൻ പറ്റൂടാ? എന്തിനു സാർ? പോലീസ് വന്നിട്ട് പോയാ മതിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? കല്യാണം കഴിച്ച അന്ന് മുതല് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഞാനാണ്. ഇതാ യവനും അവിടെ നിന്ന് യവനിട്ടേക്കുന്ന ഉടുപ്പ്, യവനിട്ടേക്കുന്ന മുണ്ട്. സാറേ, കഴിഞ്ഞ ആഴ്ച ഞാനൊരു പുതിയ ജെട്ടി മേടിച്ചതാ.